നമ്മളിപ്പോൾ പോകുന്നത് കൊല്ലങ്കോട് സീതാർകുണ്ടിലേക്കാണ് പോകുന്നത്. നമ്മൾ ഇപ്പോൾ കൊല്ലങ്കോട് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് വേണം പോകാൻ. കുറച്ച് ദൂരവും കൂടെ പോകാനുണ്ട്. അപ്പോൾ നമ്മൾ കൊല്ലങ്കോട്ടിൽ നിന്ന് ഇനി സീതാർകുണ്ടിലേക്ക് അങ്ങോട്ട് പോകുന്നവർ ഇവിടെ നിന്നും ഭക്ഷണം എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് വെള്ളമോ അങ്ങനെ കുടിക്കാനോ സ്നാക്സ് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് വേണം പോകാൻ. അവിടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പോകുന്ന വഴിയിൽ കുറച്ച് കടകളുണ്ട്. എങ്കിലും അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ കടയൊന്നുമില്ല, വെറും കാടുകൾ മാത്രമാണ്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വേണം പോകാൻ. ഇവിടെ ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന ഈ മതിൽക്കെട്ട് പോലീസ് സ്റ്റേഷനാണ്. അത് കഴിഞ്ഞ് ഇവിടെ ബസ് സ്റ്റോപ്പ്, അങ്ങനെ ഇവിടെ ഒരു കുറച്ച് ചെറിയ ടൗൺ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോകണം. അപ്പോൾ ലെഫ്റ്റ് തിരിഞ്ഞ് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ കുരുവിക്കുട്ടൻ മരം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് റൈറ്റിലേക്കാണ് നമ്മൾക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മൾ പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടത്, പ്ലാസ്റ്റിക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൊണ്ടുപോകരുത്. അഥവാ കൊണ്ടുപോകണമെങ്കിലും അത് തിരിച്ച് അതേ നമ്മളുടെ ബാഗിൽ തന്നെ സൂക്ഷിച്ച് തിരിച്ച് കൊണ്ടുവരേണ്ടതാണ്. കാരണം അവിടെ മൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന സ്ഥലങ്ങളാണ്. പിന്നെ ഒന്ന്, വെള്ളത്തിലിറങ്ങരുത്. പോയി സൈഡിൽ നിൽക്കുക, ആസ്വദിക്കുക, വെള്ളച്ചാട്ടങ്ങൾ ആസ്വദിക്കുക, അങ്ങനെ അത് പറ്റുള്ളൂ. വെള്ളത്തിലിറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് അപകടം നിറഞ്ഞ ഒരു വാട്ടർഫാൾസും കൂടിയാണ് സീതാർകുണ്ട്. അതുകൊണ്ട് ആരും വെള്ളത്തിലിറങ്ങരുത്. ദയവേത് ഈ വീഡിയോ കാണുന്നവർ. പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാനുള്ളത്, ചാനൽ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസും കൂടെ ഒന്ന് ചെയ്യുക. വീഡിയോയുടെ അഭിപ്രായങ്ങളും മറ്റുള്ളതും കമൻറ്റ് ബോക്സിൽ ഇടുക. ഓക്കെ, അപ്പോൾ ലൈക്കും സബ്സ്ക്രൈബും മറക്കാതെ ചെയ്യുക. വെൽക്കം ടു സീതാർകുണ്ടിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇവിടെ ഫോറസ്റ്റിൻ്റെയും പോലീസിൻ്റെയൊക്കെ മുന്നറിയിപ്പ് ബോർഡുകൾ വെച്ചിട്ടുണ്ട്. ആ എഴുതിയത് പ്രകാരം എല്ലാവരും ശ്രദ്ധിക്കണം, വെള്ളത്തിലിറങ്ങരുത്. ഇവിടെ ഒരുപാട് അപകടങ്ങൾ നിറഞ്ഞതാണ്. വർഷത്തിൽ 1-2 പ്രാവശ്യം അപകടങ്ങൾ നിറഞ്ഞ സ്ഥലം കൂടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനി ഇവിടെ നിന്നും ഏകദേശം ഒരു 1/2 കിലോമീറ്റർ മേലെ നടക്കാനുണ്ട് നമ്മൾ ഈ വാട്ടർഫാൾസിലേക്ക്. ഇപ്പം മഴയായതുകൊണ്ട് കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല, എങ്കിലും നമുക്ക് നോക്കാം. സീതാർകുണ്ടിൽ നിന്ന് ഒഴുകുന്ന വെള്ളം നെല്ലിയാമ്പതി താഴ്വരയിലൂടെ ഒഴുകി ഗായത്രിപ്പുഴയായി മാറുന്നു. രാമൻ, ലക്ഷ്മണൻ, സീത അവരുടെ വനവാസ സമയത്ത് ഇവിടെ എത്തിപ്പെടുകയും ഇവിടെ താമസിച്ച് ഈ അരുവിയിലെ വെള്ളമെടുത്ത് പൂജ കഴിക്കുകയും ഇവിടെ കുളിക്കുകയും കരുതപ്പെടുന്നു. അങ്ങനെയാണ് സീതാർകുണ്ട് എന്ന് പേര് വരാൻ കാരണമായത്. ഈ ചാനൽ കാണുന്നവർ ലൈക്ക്, സബ്സ്ക്രൈബ്, അഭിപ്രായം അറിയിക്കുക. മുഴുവനുമായിട്ട് എല്ലാവരും വീഡിയോ കാണാം. എൻ്റെ ചാനൽ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാൻ. ഓക്കെ, വീഡിയോ മുഴുവനായിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.